നമ്മുടെ സ്വന്തം കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. ഈ എയർപോർട്ട് അറിയപ്പെടുന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ സോളാർ എനർജി കൊണ്ട് പ്രവർത്തിക്കുന്ന എയർപോർട്ട് എന്നുള്ള പേരിലാണ്. ഇന്ന് തന്നെ കേരളത്തിൽ നിന്നുള്ള റിട്ടേൺ യാത്രയാണ്. അഹമ്മദാബാദ് ലക്ഷ്യമാക്കിയുള്ള ഇൻഡിഗോ ഫ്ലൈറ്റ് യാത്രയിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. ഇതാ എന്നെയും വഹിച്ചുകൊണ്ടുള്ള ഇൻഡിഗോ ഫ്ലൈറ്റ് ഇത് ആകാശത്തിലേക്ക് പറന്നുയർന്നിരിക്കുകയാണ്. നേരത്തെ ബുക്ക് ചെയ്തതനുസരിച്ച് തന്നെ എനിക്ക് വിൻഡോ സീറ്റ് തന്നെയാണ് ലഭ്യമായിരിക്കുന്നത്. അതുകൊണ്ട് നല്ല നല്ല കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടാണ് ഈ ഫ്ലൈറ്റ് യാത്ര മുന്നോട്ട് നീങ്ങുന്നത്. മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ കാഴ്ചകളാണ് താഴ്വാരം മുഴുവനും എനിക്ക് സമ്മാനിക്കുന്നത്. ഇടയ്ക്ക് കടന്നു വരുന്ന മൂടൽമഞ്ഞ് പോലും അതിൻ്റെ മനോഹാരിത ഒരു പടി കൂടി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് ആകാശത്തിലേക്ക് എൻ്റെ ഫ്ലൈറ്റ് പറന്നുയരുമ്പോഴാണ് ഞാൻ ചാലക്കുടി പുഴ കാണുവാനിട വന്നിരിക്കുന്നത്. കുറച്ചും കൂടി സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ചാലക്കുടി പാലം പോലും എനിക്ക് വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. ചാലക്കുടി പുഴയിലൂടെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന പ്രതീതി നമുക്ക് ഇപ്പോൾ വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കും. മനോഹരമായ കാഴ്ചകളാണ് നദിയുടെ ഇരുകരകളിലും നമുക്ക് കാണുവാൻ സാധിക്കുക. കൂടെ മൂടൽമഞ്ഞും കൂടി ആകുമ്പോൾ അതിൻ്റെ മനോഹാരിത ഇരട്ടിയാവുകയാണ് ചെയ്യുന്നത്. കേരളത്തിൻ്റെ മനോഹാരിത മുഴുവൻ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫ്ലൈറ്റ് യാത്ര അനിവാര്യമാണ് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. ഇത്രമാത്രം മനോഹരമായ പ്രദേശങ്ങൾ നമ്മൾ താഴ്വാരങ്ങളിൽ നിന്നുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ ഏരിയ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. പക്ഷേ ആകാശ വിധാനങ്ങളും താഴേക്ക് നോക്കുമ്പോൾ നല്ല ഏരിയ മനോഹരമായ പച്ചപ്പ് നിറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ മനോഹാരിത മുഴുവൻ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ഒരു ആകാശ യാത്ര തന്നെ അനിവാര്യമാണ് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. ഏതായാലും ഏറെ താമസിക്കാതെ മൂടൽമഞ്ഞ് ഞങ്ങളുടെ ഫ്ലൈറ്റിനെ ആവരണം ചെയ്തിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും കാഴ്ച മങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഫ്ലൈറ്റ് ആകാശ വിധാനങ്ങളിലേക്ക് പറന്നുയർന്നു. അതുകൊണ്ട് തന്നെ താഴ്വാരങ്ങളെ പൂർണ്ണമായ ഒരു കാഴ്ച എനിക്കിപ്പോൾ അസാധ്യമാണ്. പക്ഷേ മനോഹരമായ ദൃശ്യ ഭംഗികളാണ് ഇപ്പോൾ എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രകൃതി ഒരുക്കിയിരിക്കുന്ന മനോഹരമായ കാഴ്ച ഞാൻ എൻ്റെ ക്യാമറയാവോളം പകർത്തുകയാണ്. ഏതാണ്ട് മഞ്ഞ് വീണ് കിടക്കുന്ന പ്രദേശത്തിന് മുകളിൽ നിൽക്കുന്ന ഒരു പ്രതീതി. ഫ്ലൈറ്റ് അനങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനങ്ങുന്നില്ലാത്ത രീതിയിൽ ഏതോ ഒരു മഞ്ഞിൻ്റെ മുകൾ ഭാഗത്ത് നിൽക്കുന്ന ഒരു പ്രതീതിയാണ് ഈ ഫ്ലൈറ്റിനുള്ളിലായിരിക്കുമ്പോൾ പോലും എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ പ്രാവശ്യത്തെ ഈ ഫ്ലൈറ്റ് യാത്ര എനിക്ക് ഒത്തിരിയേറെ മനോഹരമായ കാഴ്ചകളാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഏതാണ്ട് ആകാശത്ത് സ്തംഭിച്ച് നിൽക്കുന്ന ഒരു ഫ്ലൈറ്റ് എന്നുള്ള ഒരു പ്രതീതിയാണ് എനിക്കിപ്പോൾ ഉണ്ടാകുന്നത്. ഇടയ്ക്കുണ്ടാകുന്ന ചെറിയ ഒലച്ചിൽ മാത്രമാണ് ഈ ഫ്ലൈറ്റ് അനങ്ങുന്നുണ്ട്, മുന്നോട്ട് നീങ്ങുന്നുണ്ട് എന്നുള്ള തോന്നൽ പോലും നമുക്ക് ഉളവാക്കുന്നത്. കുറച്ചു ദൂരം മുന്നിട്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് അല്പം ഒന്ന് താഴേക്ക് ഒന്ന് താണു. അപ്പോഴേക്കും താഴ്വാരത്തിലെ കുറച്ച് ദൃശ്യങ്ങൾ എനിക്ക് ക്യാമറയിൽ പകർത്തുവാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും ഇടപെട്ട് ഇടപെട്ട് നിലകൊള്ളുന്ന മേഘപ്പാളികൾക്കിടയിൽ നിന്നുകൊണ്ട് താഴ്വാരങ്ങളെ കാഴ്ചകൾ മുഴുവൻ ഞാൻ ഒപ്പിയെടുക്കുകയായിരുന്നു. മനോഹരമായ കാഴ്ചകളാണ് ഈ മേഘപ്പാളികൾക്കിടയിലൂടെ നോക്കിക്കഴിയുമ്പോൾ പോലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒത്തിരിയേറെ പ്രാവശ്യം ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരിക്കലും എനിക്ക് ഒരു ഫ്ലൈറ്റ് യാത്ര മുഷിപ്പ് ഉളവാക്കിയിട്ടില്ല. കാരണം പ്രധാനമായിട്ടും ഞാൻ വിൻഡോ സീറ്റ് ചോദിച്ച് വാങ്ങിക്കാറുണ്ട്, അല്ലെങ്കിൽ പർച്ചേസ് ചെയ്ത് വാങ്ങിക്കാറുണ്ട്. അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് മനോഹരമായി ഇതുപോലെയുള്ള പ്രകൃതി ഒരുക്കിയിരിക്കുന്ന കാഴ്ചകൾ കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. പലപ്പോഴും ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ പലപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് ഫ്ലൈറ്റ് യാത്രയെപ്പോലെ ബോറിംഗ് ഉള്ളൊരു യാത്ര വേറെയില്ല എന്നുള്ള കാര്യം. അവരെ സംബന്ധിച്ചോളം പുറമെയുള്ള ഈ കാഴ്ചകളൊന്നും ആസ്വദിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്ന വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. ഇതുപോലെ പുറമെയുള്ള കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും ഹൃദ്യവും മനോഹരവുമായ ഒന്നാണ് ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുന്നത്. ആകാശത്ത് നിന്ന് താഴ്വാരങ്ങളിലേക്ക് നോക്കുമ്പോൾ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന മനോഹരമായ കാഴ്ചകൾ മുഴുവൻ കാണുക ആസ്വദിക്കുക എന്നുള്ളത് അത് തീർച്ചയായിട്ടും അതിൻ്റേതായ രീതിയിൽ അതിൻ്റെ മനോഹാരിതയിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത് ഇൻഡിഗോ ഫ്ലൈറ്റിലാണ്. ഇൻഡിഗോ ഫ്ലൈറ്റിൽ ഇരുന്നു കൊണ്ടാണ് താഴ്വാരങ്ങളിലെ ഈ ചിത്രീകരണം മുഴുവനും ഞാൻ നടത്തുന്നത്. ഇന്ത്യ ഒട്ടാകെ മുഴുവൻ എയർപോർട്ടുകളിൽ നിന്ന് യാത്രികർ യാത്ര ചെയ്യുവാൻ ഉപയോഗിക്കുന്നത് ഇന്ന് ഇൻഡിഗോ ഫ്ലൈറ്റിലാണ്. അതിനുള്ള കാരണം ഏറ്റവും ചീപ്പായിട്ടും അതുപോലെ തന്നെ
നമുക്ക് പറന്നുയരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പുള്ളതും ഇന്നത്തെ ഈ കൊറോണ കാലഘട്ടത്തിൽ ഇൻഡിഗോ ഫ്ലൈറ്റ് മാത്രമാണ്. അതുകൊണ്ട് സാധ്യമെങ്കിൽ ഇൻഡിഗോ ഫ്ലൈറ്റ് തന്നെയാണ് ഞാൻ എപ്പോഴും ബുക്ക് ചെയ്യുവാനായിട്ട് നോക്കുന്നത്. ഏതായാലും ഞങ്ങളുടെ ഫ്ലൈറ്റ് അല്പം മുകളിലേക്ക് പറന്നുയർന്നിരിക്കുകയാണ്. എങ്കിൽ പോലും താഴ്വാരങ്ങളിലെ കാഴ്ചകൾ നമുക്ക് മനോഹരമായിട്ട് കാണുവാൻ സാധിക്കും. മലകളും കുന്നുകളും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. കൂണ് മുളച്ചു നിൽക്കുന്നതുപോലെയുള്ള കെട്ടിട സമുച്ചയങ്ങൾ താഴേക്ക് നോക്കി കഴിയുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. അതിനിടയിലാണ് മേഘപ്പാളികൾ ഇടയ്ക്കെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഓരോ പ്രാവശ്യവും നമുക്ക് മുന്നോട്ട് നീങ്ങുമ്പോൾ മനോഹരമായ കാഴ്ചകളാണ് ഒരുക്കി തരുന്നത്. ഞാൻ എൻ്റെ യാത്ര ആരംഭിച്ചിരിക്കുന്നത് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ്. നമ്മുടെ സ്വന്തം കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അതിൻ്റെ മനോഹാരിത കൂടുതൽ അടുത്തറിയണമെന്നുണ്ടെങ്കിൽ മറ്റ് എയർപോർട്ടുകൾ കണ്ടുകഴിഞ്ഞാൽ മാത്രമാണ് അത് സാധ്യതമാവുക. കാരണം ഈ എയർപോർട്ടിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഫുള്ളി സോളാർ എനർജി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു എയർപോർട്ട്. ഇതുപോലെ വലിപ്പമേറിയതും മുഴുവനായിട്ടും സോളാർ എനർജി കൊണ്ട് പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള എയർപോർട്ട് ലോകത്തിൽ മറ്റൊരിടത്തും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് നമ്മുടെ സ്വന്തം കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. എയർപോർട്ടിലേക്ക് കടന്നു ചെല്ലുന്ന അവസരത്തിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും ഒരു പ്രദേശം മുഴുവൻ സോളാർ പാനലുകൾ നിരത്തി വച്ചിരിക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. ആ സോളാർ പാനലുകളിൽ നിന്ന് ലഭിക്കുന്ന എനർജി ഉപയോഗിച്ചാണ് എയർപോർട്ട് മുഴുവൻ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അത് സിയാൽ എന്നുള്ള പേരിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന അവസരത്തിൽ ഈ ഒരു ഭാഗം മുഴുവനും കയറി കാണുവാനുള്ള വലിയൊരു ഭാഗ്യം എനിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോഴൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വലിയ ദീർഘവീക്ഷണത്തിലോടുകൂടിയാണ് ഈ എയർപോർട്ട് അധികാരികൾ ഇതിൻ്റെ സംവിധാനങ്ങൾ മുഴുവൻ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. അന്ന് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന അവസരത്തിൽ എയർപോർട്ട് അധികാരികളുമായിട്ട് സംസാരിക്കുവാനായിട്ട് സാധിച്ച അവസരത്തിൽ അവരുമായിട്ടുള്ള സംസാരത്തിനിടയിൽ അവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ച വലിയൊരു വസ്തുത, കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു എയർപോർട്ടാണ് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ട് സിയാൽ. അതുകൊണ്ട് തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഒത്തിരിയേറെ പാസഞ്ചേഴ്സ് വരികയും പോവുകയും ചെയ്യുന്ന വലിയ ഒരു എയർപോർട്ടായിട്ട് ഇത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മുടെ ഈ കേരള തനിമ മുഴുവനും അറിയിക്കുന്നതായിരിക്കണം നവീകരിച്ച ഈ എയർപോർട്ട് എന്നുള്ള കാര്യമാണ് അറിയുവാൻ സാധിച്ചത്. അതുകൊണ്ട് നമുക്ക് എയർപോർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് കൂടുതലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കേരള തനിമയാർന്ന രീതിയിലാണ് അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ മുഴുവനും നടത്തിയിരിക്കുന്നത്. ഒത്തിരിയേറെ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ സാധിക്കും നമ്മുടെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ മനോഹാരിത എത്രമാത്രമുണ്ട് എന്നുള്ള കാര്യം. നമ്മുടെ കേരള തനിമയാർന്ന കലകൾ ഇത്രമാത്രം പ്രദർശിപ്പിച്ചിരിക്കുന്ന മറ്റൊരു എയർപോർട്ട് ഇല്ല എന്നുള്ളതാണ് ഈ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കേരള തനിമയാർന്ന കലകൾ അതിൻ്റെ പൂർണ്ണതയിൽ ചിത്രീകരിച്ചിരിക്കുകയാണ് നമ്മുടെ ഇൻ്റർനാഷണൽ എയർപോർട്ട് ഭാഗത്തും ഡൊമസ്റ്റിക് എയർപോർട്ട് ഭാഗത്തും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത്രമാത്രം മനോഹാരിതയോടുകൂടിയാണ് ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ മുഴുവനും ചെയ്തിരിക്കുന്നത്. നമ്മുടെ എയർപോർട്ടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് എപ്പോഴും ക്ലീൻ ആയിരിക്കും. അത് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്ന ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. മറ്റ് എയർപോർട്ടുകളിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മുടെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ക്ലീനിങ്, അതിൻ്റെ സിസ്റ്റം അതിമനോഹരമാണ്. ഫുൾ ടൈം വൃത്തിയാക്കുവാൻ ആൾക്കാരുണ്ട്, ഭംഗിയായിട്ട് അത് മോഡിഫൈ ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അഭിനന്ദാർഹമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ സ്വന്തം കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിനെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ ഇതാ ഗുജറാത്ത് സ്റ്റേറ്റിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. മേഘപ്പാളികൾക്കിടയിലൂടെ ഗുജറാത്തിൻ്റെ മനോഹരമായ പ്രദേശങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒത്തിരിയേറെ മലനിരകൾ ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒത്തിരിയേറെ പ്രദേശങ്ങളുണ്ട് എന്നുള്ളതാണ് ഗുജറാത്തിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ 5 ഇരട്ടി വലിപ്പം ഈ ഗുജറാത്ത് സ്റ്റേറ്റിനുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ തലസ്ഥാന നഗരിയാണ് അഹമ്മദാബാദ് എന്ന് പറയുന്നത്.
ഈ അഹമ്മദാബാദ് പ്രദേശത്തേക്കാണ് എൻ്റെ യാത്ര ലക്ഷ്യം വയ്ക്കുന്നത്. ഇപ്പോൾ ഗുജറാത്തിലുള്ള ഏതോ ഒരു സ്റ്റേറ്റിലെ മനോഹരമായ കാഴ്ചകളാണ് എനിക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒത്തിരിയേറെ നെൽപ്പാടങ്ങളും പാടങ്ങളും ഒക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഫ്ലൈറ്റ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ചെറിയ ചെറിയ മേഘപ്പാളികൾ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കാം. അതെല്ലാം ഇതിൻ്റെ മനോഹാരിത ഒരു പടികൂടി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ ഗുജറാത്ത് സ്റ്റേറ്റിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒത്തിരിയേറെ കെട്ടിട സമുച്ചയങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ വെറുതെ കിടക്കുന്ന ഒത്തിരിയേറെ സ്ഥലങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ 1600 കിലോമീറ്റർ വ്യാപ്തിയിലാണ് ഗുജറാത്ത് സ്റ്റേറ്റ് നിലകൊള്ളുന്നത്. 6 കോടി ജനങ്ങളാണ് ഈ ഗുജറാത്ത് സ്റ്റേറ്റിൽ ആഗമനമുള്ളത്. പോപ്പുലേഷൻ റേഷ്യോയിൽ പറയുകയാണെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിലെ 9-ാം സ്ഥാനമാണ് ഗുജറാത്ത് സ്റ്റേറ്റ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് സ്റ്റേറ്റിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ സ്വന്തം സ്റ്റേറ്റ് എന്നുള്ള പേരിലാണ് ഇതറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ രീതിയിലാണ് ഗുജറാത്ത് സ്റ്റേറ്റിനെ മറ്റ് സ്റ്റേറ്റുകളെല്ലാം നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലെ പ്രധാനമന്ത്രിയുടെ ജന്മസ്ഥലം എന്നുള്ള നിലയിൽ ഗുജറാത്ത് സ്റ്റേറ്റിന് വളരെ വലിയ ഒരു പരിഗണനയും അതുപോലെ തന്നെ ആധുനിക വൽക്കരണവും ഒത്തിരിയേറെ നടന്നിരിക്കുന്ന ഒരു സ്റ്റേറ്റാണ്. ഓരോ വർഷവും ഒത്തിരിയേറെ പുരോഗതിയിലൂടെയാണ് ഈ ഗുജറാത്ത് സ്റ്റേറ്റ് ഇന്ന് കടന്നു പോകുന്നത്. ഒത്തിരിയേറെ ഫാക്ടറികൾ ഈ ഗുജറാത്ത് സ്റ്റേറ്റിൽ ഇന്ന് നിലകൊള്ളുന്നുണ്ട്. ഓരോ ഫാക്ടറിയിലും ജോലി ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒത്തിരിയേറെ ജോലിക്കാരെയും ഈ സ്റ്റേറ്റ് ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. സ്ഥല വിസ്തൃതി കൊണ്ട് ഒത്തിരിയേറെ വലിപ്പമുള്ള ഒരു സ്റ്റേറ്റ് ആയതുകൊണ്ട് ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനായിട്ട് ഈ ഒരു സ്റ്റേറ്റിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മഴ ഏറ്റവും കുറവുള്ള ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. എങ്കിലും വെള്ളത്തിന് യാതൊരു രീതിയിലുള്ള ക്ഷാമവും ഇല്ല എന്നുള്ളതാണ് ഗുജറാത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ ഗുജറാത്ത് സ്റ്റേറ്റിലുള്ള എല്ലാ ആൾക്കാർക്കും ഇത്രമാത്രം ജലം ലഭിക്കുക എന്ന് എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന വലിയൊരു വസ്തുതയാണ്. അപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത് നർമ്മദ നദിയിൽ നിന്നുള്ള ജലം ഉപയോഗിച്ചാണ് ഈ സ്റ്റേറ്റ് ഇത്രമാത്രം പച്ചപിടിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ ഈ പ്രദേശം മുഴുവനും മരുഭൂമി പോലെ കിടന്നിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ഇവിടെ ആദ്യം വന്ന് വാസം ഉറപ്പിച്ച പ്രവാസികളായ മലയാളികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ച കാര്യമെന്ന് പറയുന്നത്, മഴ ഇത്രമാത്രം കുറവുള്ള ഒരു കാലഘട്ടത്തിൽ പോലും ജലത്തിന് ഒരു ക്ഷാമവും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ് ആദ്യ കാലഘട്ടത്തിൽ കുടിയേറി പാർത്ത നമ്മുടെ മലയാളി സഹോദരന്മാർ പറയുകയുണ്ടായത്. ഏതായാലും നർമ്മദ നദിയിൽ നിന്നുള്ള ജലം സ്വീകരിച്ച് അത് കനാലുകൾ വഴിയായിട്ട് ഈ ഗുജറാത്ത് സ്റ്റേറ്റിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് ഇത് എത്തിച്ചേർക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഗുജറാത്ത് സ്റ്റേറ്റിൻ്റെ ഒരു സ്ഥലത്തും ജലത്തിൻ്റെ ക്ഷാമം അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് ഗുജറാത്ത് സ്റ്റേറ്റ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് കേരളത്തിൻ്റെ വലിയൊരു പച്ചപ്പ് ഇവിടെ ഈ ഗുജറാത്ത് സ്റ്റേറ്റിലും കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള അക്ഷീണമായ പരിശ്രമം ഇന്ന് അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗുജറാത്ത് സ്റ്റേറ്റിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച വലിയ വസ്തുതകൾ 3 എണ്ണമാണ്. 1-ാമത്തേത് ഇവിടെ ജലത്തിന് യാതൊരു വിധത്തിലുള്ള ക്ഷാമമില്ല എന്നുള്ളതാണ്. 2-ാമത്തെ കാര്യം ഇവിടെ വൈദ്യുതിയാണ്. നമ്മുടെ കേരളത്തിൽ പലപ്പോഴും ചെറിയൊരു മഴ പെയ്താലോ ചെറിയൊരു കാറ്റുതിയാലോ അന്നേരം വൈദ്യുതി കട്ടായി പോകുന്ന രീതിയും കാര്യങ്ങളും ഒക്കെയാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഗുജറാത്ത് സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒത്തിരിയേറെ ഫാക്ടറി സമുച്ചയങ്ങൾ ഉള്ളതുകൊണ്ടാവാം വൈദ്യുതി 1 മിനിറ്റ് പോലും തടസ്സമില്ലാതെ മുന്നോട്ട് നീങ്ങുന്ന ഒരു രീതിയും കാര്യങ്ങളൊക്കെയാണ് സ്വീകരിച്ചു വരുന്നത്. ഏറ്റവും കൂടുതൽ വ്യവസായ സംരംഭങ്ങൾ ഉള്ള ഒരു സ്റ്റേറ്റ് ആയതുകൊണ്ടാകാം ഈ ഒരു ക്രമീകരണം വളരെ ഭംഗിയായിട്ട് ഇവർ നിർവഹിച്ചിരിക്കുന്നത്. മിക്കവാറും വൈദ്യുതി ലൈനുകളെല്ലാം ഭൂമിക്കടിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഒരു രീതിയിലുള്ള തടസ്സങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വൈദ്യുതി നിലയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഗുജറാത്ത് സ്റ്റേറ്റിലെ വൈദ്യുതി നിലയങ്ങൾ പ്രൈവറ്റായിട്ടും ഗവൺമെൻറ്റിൻ്റെതായിട്ടും 2 ആയിട്ട് നിലകൊള്ളുകയാണ്.
പ്രൈവറ്റായിട്ട് നിലകൊള്ളുന്നത് ടോറൻ്റ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിൽ ഗുജറാത്ത് സ്റ്റേറ്റിൻ്റെ ഇലക്ട്രിസിറ്റി എന്നുള്ള പേരിലും അറിയപ്പെടുകയാണ്. മൂന്നാമതായിട്ട് ഗുജറാത്ത് സ്റ്റേറ്റിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച വലിയൊരു പ്രത്യേകത ഒരിക്കലും നിലയ്ക്കാത്ത ഗ്യാസിൻ്റെ ഉൽപ്പാദനമാണ്. നമുക്ക് യഥേഷ്ടം പാചകം ചെയ്യുവാനായിട്ട് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഗ്യാസ് നമ്മുടെ പൈപ്പ് ലൈൻ ഗ്യാസുകളാണ് നമ്മുടെ വീടുകളിൽ ലഭ്യമാകുന്നത്. ഗുജറാത്തിൽ പ്രത്യേകിച്ച് അഹമ്മദാബാദ് പ്രദേശത്ത് എങ്ങോട്ട് നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഫ്ലാറ്റുകളുടെ സമുച്ചയമാണ്. എത്രമാത്രം ഫ്ലാറ്റുകളിൽ എത്രമാത്രം ആളുകളാണ് താമസിക്കുന്നത്. ഈ ഭവനങ്ങളിലേക്കെല്ലാം വേണ്ട വൈദ്യുതിയും അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടറുകളല്ല, പ്രധാനമായിട്ട് പൈപ്പ് ലൈനിൽ കൂടിയുള്ള ഗ്യാസാണ് പ്രധാനമായിട്ടും ഓരോ ഫ്ളാറ്റിലേക്കും ലഭിക്കുന്നത്. അതും പൂർണ്ണമായ സുരക്ഷിതത്വം ഉറപ്പാക്കിയതിന് ശേഷമാണ് ഓരോ ഫ്ളാറ്റിലേക്കും ഇതിൻ്റെ ഗ്യാസ് കണക്ഷൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയും കുറഞ്ഞ നിരക്കിൽ നമുക്ക് ലഭ്യമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ മൂന്ന് പ്രത്യേകതകളാണ് ഈ ഗുജറാത്ത് സ്റ്റേറ്റിൽ ഞാനായിരിക്കുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച വസ്തുത. ഇത്രയധികം ജലലഭ്യത കുറവുള്ള ഒരു സംസ്ഥാനമായിട്ട് പോലും ഈ കനാലുകളിൽ നിന്ന് ലഭിക്കുന്ന നർമ്മദാ നദിയിൽ നിന്ന് വരുന്ന ജലം കനാലുകൾ വഴിയായിട്ട് വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേർക്കുകയും ആ ജലം ഉപയോഗിച്ച് ഈ സ്റ്റേറ്റിലേക്ക് ആവശ്യമായ മുഴുവൻ പച്ചക്കറികളും ഈ സ്റ്റേറ്റ് ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ നമുക്ക് ആകാശ വിധാനങ്ങളിൽ താഴേക്ക് നോക്കുകയാണ് കാണുവാൻ സാധിക്കുന്നത് മുഴുവൻ പാടശേഖരങ്ങളാണ്. നെല്ലായിട്ടും പച്ചക്കറിയായിട്ടും ഒത്തിരിയേറെ കൃഷി സൗകര്യങ്ങൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കുറഞ്ഞ നിരക്കിൽ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് കൂടി ഒത്തിരിയേറെ രീതിയിൽ കൃഷി സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കുന്നുണ്ട് എന്നുള്ള കാര്യം എടുത്തു പറയാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. കൃഷി സംബന്ധമായിട്ട് ഒത്തിരിയേറെ ഗവൺമെൻറ് സപ്പോർട്ടുകൾ ലഭ്യമാകുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. പുതിയ സംരംഭകർക്കെല്ലാം വളരെ നല്ല രീതിയിലുള്ള സബ്സിഡികൾ നൽകിക്കൊണ്ട് ഗവൺമെൻറ് കൃഷിക്കാരെ പ്രത്യേകമായിട്ട് സംരക്ഷിച്ചു വരികയാണ്. പൊതുവേ ജോലി ചെയ്യാൻ മടിയില്ലാത്ത ആളുകളെയാണ് ഗുജറാത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വിവിധ തരത്തിൽപ്പെട്ട വിവിധ രീതിയിലുള്ള ജോലികൾ ചെയ്യുന്ന ആളുകളെ നമുക്ക് ഗുജറാത്ത് സ്റ്റേറ്റിൽ ആകമാനം കാണുവാൻ സാധിക്കും. ജാതി വ്യവസ്ഥ വളരെ നല്ല രീതിയിൽ തുടരുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ജാതിയിൽപ്പെട്ടവർക്ക് അതിൻ്റേതായ രീതിയിലുള്ള ജോലി സംവിധാനങ്ങളും കാര്യങ്ങളുമൊക്കെയാണ് പരമ്പരാഗതമായിട്ട് ഈ സ്റ്റേറ്റിലുള്ളവർ സ്വീകരിച്ചു വരിക. ഒത്തിരിയേറെ പ്രത്യേകതകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് ഇന്നും ആധുനിക രീതിയിൽ ഒത്തിരിയേറെ ആധുനികവൽക്കരിക്കപ്പെട്ട് ഈ സ്റ്റേറ്റ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗുജറാത്ത് സ്റ്റേറ്റിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ റോഡുകളാണ്. ചെറിയ റോഡുകൾക്ക് പോലും വലിയ വീതി നമുക്ക് കാണുവാൻ സാധിക്കും. മെയിൻ റോഡുകളെല്ലാം നാലുവരി പാതകളാണ്. കൂടുതലും നാലുവരി പാതകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സ്ഥലം ഇഷ്ടംപോലെ ഉള്ളത് കൊണ്ടായിരിക്കാം റോഡ് നിർമ്മാണ കാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധ ഈ സ്റ്റേറ്റ് ചെലുത്തിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെയുള്ള ഒത്തിരിയേറെ നീണ്ടു നിൽക്കുന്ന നേരെയുള്ള റോഡുകളാണ് കൂടുതലും നമുക്ക് കാണുവാൻ സാധിക്കുക. പ്ലാനോടുകൂടിയാണ് ഈ റോഡ് നിർമ്മാണങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. റോഡിന് വേണ്ടി ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ഗവൺമെൻറ് സ്ഥലമെടുക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഈ സംസ്ഥാനത്ത് സ്വീകരിച്ചു വരികയാണ്. റോഡിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാനത്തിൻ്റെ വികസനമാണ് എന്ന് നോക്കിക്കാണുന്നത് കൊണ്ടാണ് യാതൊരു തടസ്സവും കൂടാതെ ഇവിടെ സ്ഥലമെടുത്ത് റോഡ് നിർമ്മാണം ഭംഗിയായിട്ട് നിർവഹിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആകാശ വിധാനങ്ങളിൽ നിന്ന് ഈ ഗുജറാത്ത് സ്റ്റേറ്റിലെ റോഡുകൾ നോക്കിക്കാണുകയാണെങ്കിൽ നേർരേഖയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യാതൊരു രീതിയിലുള്ള വളവോ തിരിവോ ഒന്നുമില്ലാതെ നേരെ കിടക്കുന്ന ദീർഘദൂരമായ റോഡുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്ന അഹമ്മദാബാദ് പ്രദേശത്തിലെ ഒരു കനാൽ ഭംഗിയായിട്ട് പോകുന്ന കാണാൻ സാധിക്കും. നർമ്മദാ നദിയിൽ നിന്നുള്ള ജലമാണ് ഈ കനാൽ വഴിയായിട്ട് ഈ അഹമ്മദാബാദ് പ്രദേശത്തുള്ള വിവിധ സ്ഥലങ്ങളിലേക്ക് പൈപ്പ് ലൈനിലൂടെ ലഭ്യമാക്കുന്നത്. റോഡിലൂടെയൊക്കെ വാഹനങ്ങൾ നിരനിരയായിട്ട് പോകുന്നതും വലിയ വലിയ കെട്ടിട സമുച്ചയങ്ങളും
വളരെ വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കുന്ന രീതിയിൽ അഹമ്മദാബാദ് എയർപോർട്ട് പ്രദേശങ്ങളിലേക്ക് ഈ ഫ്ലൈറ്റ് കടന്നു ചെന്നിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ എന്നെയും വഹിച്ചുകൊണ്ടുള്ള ഇൻഡിഗോ ഫ്ലൈറ്റ് അഹമ്മദാബാദ് എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. അതിനു വേണ്ടിയിട്ട് താഴ്ന്ന് താഴ്ന്ന് പറന്നുകൊണ്ടിരിക്കുകയാണ്. താഴെയുള്ള കെട്ടിട സമുച്ചയങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കും. ONGC ഓയിൽ ഫീൽഡ് നമുക്ക് പൂർണ്ണമായിട്ട് കാണുവാൻ സാധിക്കും. ഇതാ ഏതാനും നിമിഷങ്ങൾക്കുള്ളിലേക്ക് എയർപോർട്ടിലേക്ക് ടച്ച് ചെയ്യുകയാണ്. റൺവേ നമുക്ക് വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കും. അഹമ്മദാബാദ് എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. റൺവേ കൂടി ഇതിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് ഇപ്പോൾ ഫ്ലൈറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീണ്ട ഒരു യാത്രയ്ക്കൊടുവിലായിട്ട് ഞങ്ങളുടെ ഫ്ലൈറ്റ് അഹമ്മദാബാദ് എയർപോർട്ടിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അവിടെ പാർക്കിംഗ് ഏരിയയിലേക്ക് നീങ്ങുന്ന ഫ്ലൈറ്റാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ മറ്റൊരു ഇൻഡിഗോ ഫ്ലൈറ്റ് നിർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിമനോഹരമായ ഈ ഫ്ലൈറ്റ് യാത്ര നന്നായിട്ട് ആസ്വദിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടം വരെ സുരക്ഷിതമായിട്ട് എത്തിച്ചേർന്ന നല്ലവനായ ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. പാർക്ക് ചെയ്ത് എയർ ഹോസ്റ്റസിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങുവാൻ സാധിക്കുക. അതുകൊണ്ട് വിൻഡോ സീറ്റ് ആയതുകൊണ്ടും പുറമേയുള്ള ഒത്തിരിയേറെ കാഴ്ചകൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാണുന്ന അവസരത്തിൽ യാദൃശ്ചികമായിട്ടാണ് ഈ ആകാശത്തിലൂടെ ഒരു ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്ത് പോകുന്നത് കാണുവാനിട വന്നത്. അത് എൻ്റെ ക്യാമറയിൽ ഞാൻ പകർത്തുകയായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫ്ലൈ ചെയ്യുന്ന ഒരു എയ്റോപ്ലെയിൻ്റെ ഒരു വീഡിയോ എനിക്ക് ചിത്രീകരിക്കുവാൻ സാധിച്ചിരിക്കുന്നത്. അത് ഈ അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്ന് തന്നെയാണ് എന്നുള്ള കാര്യം സന്തോഷത്തോടുകൂടി അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എയർ ഹോസ്റ്റസിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ മനോഹരമായ യാത്ര കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി ഞാൻ എൻ്റെ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന അവസരം എയർപോർട്ട് ഒന്ന് പരിചയപ്പെടുത്തുവാൻ കൂടി ആഗ്രഹിക്കുകയാണ്. നല്ല മനോഹരമായ ചിത്രീകരണങ്ങളാണ് എയർപോർട്ടിനുള്ളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. അഹമ്മദാബാദ് പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടെമ്പിളാണ് അക്ഷരധാം എന്ന് പറയുന്നത്. ആ ടെമ്പിളിൻ്റെ ചിത്രീകരണം ഒക്കെ ആലേഖനം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എയർപോർട്ട് ആഗമാനം നമ്മൾ ഒന്ന് വീക്ഷിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ലഗേജ് വരുന്ന ഭാഗമൊക്കെ നമ്മൾ ആഗമാനം ഒന്ന് വീക്ഷിക്കുകയാണെങ്കിൽ, മനോഹരമായ എയർപോർട്ട് ദൃശ്യങ്ങൾ മൊത്തത്തിലൊന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മനോഹരമായ തൂണുകളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഓരോ ഫ്ലൈറ്റിൻ്റെയും ബാഗേജ് കടന്നു വരുന്ന സ്ഥലങ്ങളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ ബാഗേജ് എല്ലാം എടുത്ത് റെഡിയായി എയർപോർട്ടിന് വെളിയിലേക്ക് പോകുവാൻ വേണ്ട ക്രമീകരണങ്ങൾ നടത്തുകയാണ്. അതിന് തൊട്ടു മുമ്പായിട്ട് ഈ ഭാഗം മുഴുവനും ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ ഒരു യാത്രയ്ക്കൊടുവിൽ എയർപോർട്ടിന് പുറത്തേക്ക് ഞാൻ ഇറങ്ങുകയാണ്.
We'll be right back.